ഉണ്ട് കേട്ടോ. ചൂടാ സത്യം പറയടേ തലയിൽ ഞങ്ങൾ ഏതാണ്ട് ആതിരപ്പള്ളി എത്താറായി കേട്ടോ. എണ്ണപ്പനയുടെ ഇടയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയത്താണ് യാത്ര ചെയ്യുന്നത്. ഇങ്ങോട്ടെത്തുമ്പോൾ മഴ കുറയണേന്ന് പ്രാർത്ഥിച്ചിട്ട് മഴ കൂടുകയാണല്ലോ വരുന്നത്. അവര് മാറും. ഹായ്. അപ്പോൾ നമ്മൾ അടുത്ത വന്നത് ആതിരപ്പള്ളിയിലേക്കാണ്. അപ്പോൾ ഈ ആതിരപ്പള്ളിയിലേക്ക് വരുന്നതിന് ഇടയിൽ ഹരേൻ്റെ ഒരു ഫ്രണ്ട് ഒരു ടീച്ചറിൻ്റെ വീട്ടിൽ ഞങ്ങൾ കയറി. അവിടെ ആയിരുന്നു ലഞ്ച്. നല്ല തന്നെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു ആതിരപ്പള്ളിയിൽ തന്നെ. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടെന്ന്. സെക്കൻഡ് സാറ്റർഡേ ആണ്. ഈ വീഡിയോ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ റൂം എടുത്തിരിക്കുന്നത് ബദാനിയ റിസോർട്ടിലാണ്. അത്യാവശ്യം നല്ല റിസോർട്ടാണ്. ഇവിടെ എന്താ പറയുക, ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനോട് അടുത്ത് തന്നെ, അതായത് ആ ആതിരപ്പള്ളിയുടെ പുഴ ഒഴുകുന്നത് ഇതുവഴി തന്നെയാണ്. അപ്പം അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് കയറിയിട്ടേ ഉള്ളൂ. വൈകുന്നേരം ഇപ്പോൾ ഒരു 5:30-6 മണിയായിട്ടുണ്ട്. 6:30 മണിയായിട്ടുണ്ട്. 6:30 മണിയായിട്ടുണ്ട്. അപ്പം അവിടെ താഴോട്ടൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ കാണണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം. ഇവിടെയാണ് ഞങ്ങൾ തങ്ങുന്നത് കേട്ടോ. ഈ വഴി കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ റൂം ഇതുവഴിയാണ്. എല്ലാവരും പറന്നുപോയി. ഇത് റെസ്റ്റോറൻ്റാണ്. ബദാനിയ റിസോർട്ടിലെ റെസ്റ്റോറൻ്റാണ്. നമുക്ക് ആവശ്യമുള്ള സാധനം ഓർഡർ ചെയ്യാം. ഒരു റൂമിൽ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ല നമുക്ക് ഇവിടെ നിന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം. കഴിക്കാനുള്ള ഏരിയ ഇവിടെ അറേഞ്ച്ഡാണ്. ഇതെവിടെ ഒരു സ്വിങ് ഏരിയ, ഊഞ്ഞാലുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ ഒക്കെയുണ്ട്. പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ ഊഞ്ഞാലുണ്ട്. വസുവിന് സമയമില്ല. വസുവിനങ്ങ് കുളിച്ചാ മതി. അവനെ മുക്കി അങ്ങോട്ട് ഇവനെ പിടിച്ചോ ഹരിയേട്ടാ. ഞാൻ ഇതെല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. അതാണ് ഞങ്ങളുടെ സ്വന്തം റിസോർട്ട്. സ്വന്തം റിസോർട്ടല്ല, നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. സന്ധ്യയായി, ഇരുട്ടി കേട്ടോ. രാത്രി കാഴ്ചയാണ്. രണ്ടുപേര് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതോ അവിടെ കണ്ടോ, വെള്ളച്ചാട്ടം നോക്കി പോവുക കേട്ടോ. ഇവിടെ സൂര്യൻ്റെ രശ്മികൾ ഇങ്ങനെ ആ വെള്ളത്തിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഭയങ്കര നയന മനോഹരമാണ് കേട്ടോ. ശരിക്കും കണ്ട് ആസ്വദിച്ചിരിക്കാൻ നല്ലൊരു ഏരിയയാണ്. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഡിഫറെൻറ്റ് ടിക്കറ്റ് ചാർജസ് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുവഴി കയറിയിട്ട് കുറച്ച് ഏരിയ ഇതുപോലെ ഉള്ള വഴി കൂടെ കുറച്ച് ദൂരം നടക്കണം. കുറച്ച് ദൂരമൊന്നുമില്ല, കുറച്ച് ഏരിയ നടക്കണം. മലയെണ്ണാനുണ്ട്. മലയെണ്ണ കണ്ടാ? താഴെ കൂടെ നോക്ക്. എന്താ വരുന്നു വാ. അയ്യോ ഇവിടെ ആനിമൽസിനോടുള്ള ബഹുമാനം സൂചകമായിട്ട് അവർക്ക് ഇരിക്കാനായിട്ട്. അയ്യോ അയച്ചൂടാ പാവം കേട്ടാ. ഈ ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞ്
എന്നും കയറുന്നു. സത്യം പറയട്ടെ, തലയിൽ എന്തോ തേച്ചോണ്ടാ വന്നത്. അത് എന്തുവാ ഇരിക്കുന്നേ? കൂടാ കൂടാ കൂടാ. ആ പറ. അങ്ങനെ നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് ആതിരപ്പള്ളിയിലെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇനി നമുക്ക് ഇവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു ഇടവഴിയുണ്ട്, അതായത് സ്റ്റെപ്പ് വഴി നമുക്ക് താഴെ നടവഴി തന്നിട്ടുണ്ട്. അതുവഴി താഴെ പോയിട്ട് അടുത്ത് നിന്നുള്ള വ്യൂ കാണാൻ പറ്റും. നമുക്കപ്പോൾ അങ്ങോട്ട് പോവാം. ഇതുപോലത്തെ വഴികളിലൂടെ 1 കിലോമീറ്ററോളം നടക്കണം. അച്ഛൻ ഇവിടെ ഉണ്ട്. ഇതാ വഴി കൂടെ നടക്കുമ്പോഴുള്ളൊരു വ്യൂ ആണേ. അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാട്ടർഫോൾസിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഈ പാറക്കൂടെ നമുക്ക് വാട്ടർഫോൾസിൻ്റെ അടുത്ത് പോകാം. അവിടെ കയറ് കെട്ടിയിട്ടുണ്ട്, അവിടെ വരെ ചെന്ന് നിൽക്കാം. ഇപ്പോൾ ആതിരപ്പള്ളിയിൽ വെള്ളം കുറവാണ് എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. സാധാരണ നല്ല രീതിയിലാണ് വെള്ളച്ചാട്ടം ഉള്ളത്. ഇന്ത്യൻ നയാഗ്ര എന്നാണ് ശരിക്കും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, നല്ലൊരു കാഴ്ചയാണ്. വെള്ളം കുറവാണെങ്കിലും ആ വെള്ളം വീഴുന്നതിൻ്റെ ശക്തി വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയാണ് കാണാൻ. താഴെ നിന്നായാലും മുകളിൽ നിന്നായാലും കാഴ്ചയ്ക്ക് നല്ല മനോഹരമായ ഏരിയയാണ് കേട്ടോ. അപ്പോൾ ആതിരപ്പള്ളി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ തിരിച്ച് ഇനി ഫോറസ്റ്റിലേക്കാണ് യാത്ര. ടാറ്റാ, ബൈ.